നമ്മൾ ഒന്നുകൂടെ സ്റ്റാർട്ട് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വ്ളോഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പരിചയമുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഗായ്സ് നമ്മളിപ്പോൾ എവിടെയാണുള്ളത്? നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമ്മൾ മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പോൾ ഏതായാലും ക്ലാസ് ഇന്ന് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങളെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ഫിറോസ്ഖാനെ വെട്ടിക്കും. അതെ, ഇവന് മീൻ പിടിക്കണം. അതുപോലെ തന്നെ മീൻ നമ്മളെന്താ ചെയ്യുന്ന മീൻ പിടിച്ചിട്ട് ചുടും. നമ്മളിപ്പോ ചൂണ്ട ഇടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം നോക്കാൻ പോവാണ്. അല്ലേ, നല്ല സ്ഥലം അല്ലേ? എന്താണ് അതിന്റെ അഭിപ്രായം എന്ന് പറയൂ? നല്ല സ്ഥലം കിട്ടി അത്രയും നല്ലേ. ചതിച്ചു, മീൻകാരൻ എല്ലാ മീനും എടുത്ത് പോയി. അപ്പൊ നമ്മൾ നമ്മൾ അടുത്ത തോട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ നമുക്ക് ജേണി അടുത്ത പുഴയിലേക്ക് ആക്കാം. ലെറ്റ്സ് ഗോ. നമ്മൾ മീൻ പിടിക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്ത് നോക്കിയിട്ട് അവിടെ മീനില്ല. നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോകാൻ നോക്കുകയാണ്. അപ്പം എന്താ പറയാനുള്ളത്? ആദ്യം എന്തെങ്കിലുമൊക്കെ പറയാം. ഇത് വളരെ വിചിത്രമായൊരു സംഭവമാണ്. യെസ് ഗായ്സ്, സംഭവം ഒരു വെറൈറ്റി പിടിക്കാൻ നോക്കിയതാണ്. അപ്പം ഏതായാലും ഒഴിവ് സമയങ്ങളിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ, അതെ, നമ്മളെപ്പോഴും മൊബൈലിൽ കളിക്കുന്നതൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ടൊന്ന് പ്രകൃതിയായിട്ടൊക്കെ ഒന്ന് ഇണ ചേരണം. അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ കുറച്ചുകൂടെ ഇണ ചേർന്നിട്ട് നമ്മൾ വരാം. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അടിക്കുക. അപ്പം നമുക്ക് വേഗം വീഡിയോയിലേക്ക്.
കുഞ്ഞെ കിട്ടിയില്ല. അപ്പുറം കൊള്ളലുണ്ടാവില്ല, കൊള്ളൂലാണ്. ഇതിന്റെ കർത്താവ് ഇവിടെ ബാക്കിലുണ്ട്. ഹായ് പറയും. അല്ല ഇത് പിടിച്ചാൽ. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യത്തെ നമ്മളെ ചൂണ്ടായിട്ടിട്ട് കിട്ടിയ മീനാണിത്. ഈ മീനിന്റെ പേരെന്താ? കരിമീനോ ഇരുമീനോ? ഉരാലാണ് ഗായ്സ് ഇത്. അപ്പൊ നമ്മൾ കൂരാലിന്റെ നിലത്ത് വീണിട്ടുണ്ട് ഗായ്സ്. അപ്പൊ നമുക്ക് ഇനിയും ഇതുപോലെ മീനെ പിടിക്കാം. എന്നിട്ട് നമുക്ക് തലയടിച്ച് വണ്ടി നീങ്ങൂട്ടോ. വണ്ടി കയറൊക്കെ പൊട്ടും. തോണി പറഞ്ഞ ഞങ്ങൾക്ക് നീന്താറ, ഞാൻ എന്നെ രക്ഷിക്കൂലേ? അല്ലേ ഇവിടുന്ന് നീന്തി മുങ്ങലടാ എന്റെ കാലിന്റെ ഇങ്ങനെ ചെരുപ്പിട്ട് അപ്പൊ ഗൈസ്, നമ്മള് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണല്ലേ. നമ്മൾ വെറുതെ ക്ലാസ് ടൈമിൽ വ്ളോഗ് എടുക്കാൻ വന്നായിരുന്നു. അപ്പൊ ഒരു മീൻ കഴിഞ്ഞു. ഇനി നമ്മൾ ക്ലാസ്സിലേക്ക് തിരിച്ചു കയറാൻ പോവാണ്. ഒരു മീനിനെ കിട്ടി. ഞങ്ങൾ അതിൽ സന്തുഷ്ടരാണ്. ഞാൻ തോണി കയറാൻ പോയി നടന്നില്ല. പേടി. അപ്പൊ നമ്മള് വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാരും ഒരു ബൈ പറയൂ ഗൈസ്. നമ്മള് ആ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. നമ്മൾ നേരെ പോവുകയാണ് ഗൈസ്. എന്തിനാണ്? നമ്മളെ ലക്ഷ്യം എന്താ? നമ്മൾ മീൻ പിടിക്കാൻ പോവുകയാണ് ഗൈസ്.